ABCD ജ്യൂസ് കുടിച്ചിട്ടുണ്ടോ? എന്നാ വാ. തൃശ്ശൂരിൽ പല സ്ഥലങ്ങളിലായിട്ട് ABCD മിൽക്ക് ജ്യൂസ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളിവിടെ നിർത്തി നോക്കിയത്. 2 തവണയായിട്ടാണ് നമ്മൾ ഇവിടുന്ന് കുടിച്ചത്. ഒരു തവണ ABCD, രണ്ടാമത്തെ തവണ പപ്പായയും. ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല അതാണ് ഈ ABCD: ആപ്പിൾ, ബനാന, ക്യാരറ്റ്, ഡ്രാഗൺ ഫ്രൂട്ട്. കുടിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റ്. പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് ചേർത്തിട്ടുണ്ട്. വെറും 60 രൂപയുള്ളൂ. അടുത്തത് നമ്മൾ കുടിച്ചത് പപ്പായാണ്. ഇതിൽ പപ്പായ, ബനാന, ക്യാരറ്റ്, അനാറ് കൂടാതെ നട്ട്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതും അടിപൊളി ടേസ്റ്റാണ്. ഈ രണ്ടെണ്ണത്തിൽ ABCD ഒക്കെ ഇഷ്ടമായത് എനിക്ക് ഈ ഐറ്റമാണ്. അപ്പോൾ തൃശ്ശൂരിൻ്റെ സ്വന്തം കോക്ടെയിൽ നമ്മൾ കുടിച്ച ലൊക്കേഷൻ വിയ്യൂർ സെൻട്രൽ ജയിലിൻ്റെ നേരെ ഓപ്പോസിറ്റ്.